നമുക്ക് ചുമയും അതേപോലെ തന്നെ കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടാനുള്ളൊരു വഴിയാണ് ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് ഒരു നാരങ്ങൻ്റെ മുറി പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഒഴിക്കേണ്ടി വരും. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ 1 ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം ചൂടുണ്ടായിക്കോട്ടെ, അത് വിചാരിച്ച് തിളച്ച വെള്ളമൊന്നും വേണ്ട. അത്യാവശ്യം ചൂടുള്ള വെള്ളം വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വെച്ച് 1 ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ചൊഴിക്കുക. നമ്മൾ ഇത് വലിയവർക്കാണെങ്കിൽ 1 ഗ്ലാസ് തന്നെ കുടിക്കുക. നല്ല ചുമ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 2-3 പ്രാവശ്യമായിട്ട് കുടിച്ചാൽ മതി, വേഗം മാറിക്കിട്ടും. ഇതിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഏജിനനുസരിച്ചിട്ട് സ്പൂണിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്തുക. ചെറിയ കുട്ടികൾക്കൊക്കെ 1-2 ടേബിൾ സ്പൂൺ തന്നെ മതി, പെട്ടെന്ന് തന്നെ മാറും. ഞാൻ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണിത്, വേഗത്തിൽ തന്നെ മാറിക്കിട്ടും. അപ്പോൾ ചുമയോ കഫക്കെട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ആശ്വാസം കിട്ടും. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.